എൻ്റെ ഗാനം. എൻ്റെ ഗാനത്തിൽ ഇഷ്ടഗാനങ്ങളുമായി ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കവയിത്രിയായ ഡോക്ടർ ഷീജ വക്കം ആണ്. അവരുടെ അനുഭവങ്ങളും ഇഷ്ടഗാനങ്ങളും ഇതാ. ഞാൻ ഡോക്ടർ ഷീജ വക്കം. തിരുവനന്തപുരത്ത് വക്കത്താണ് വീട്. കഴിഞ്ഞ 15 വർഷങ്ങളായി മലപ്പുറത്ത് വള്ളിക്കുന്നിൽ താമസിക്കുന്നു. ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസറായി പ്രവർത്തിക്കുന്നു. കവിതകൾ എഴുതാറുണ്ട്. ഹൃദയഹാരിയായ പല പാട്ടുകളും നമ്മൾ ജീവിതത്തിൽ പലവട്ടം കേൾക്കുന്നുണ്ടാവും. പക്ഷെ അവയിൽ ചിലത് ചില സാഹചര്യങ്ങളെ, ചില കാലങ്ങളെ അടയാളപ്പെടുത്തും. വീണ്ടും അത് കേൾക്കുമ്പോൾ ഒരു നിമിഷം മറ്റേതോ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നമ്മളെ മൂകരാക്കുന്ന, ഏകാകികളാക്കുന്ന, നഷ്ടബോധമുണർത്തുന്ന, അജ്ഞാതമായ വിഷാദമുണർത്തുന്ന അനുഭവങ്ങൾ ഒക്കെയായി അത് മാറാറുണ്ട്. ഒരുപക്ഷെ ഇന്നൊപ്പമില്ലാത്ത ആരൊക്കെയൊക്കെ മനസ്സിലേക്ക് കടന്നു വന്നെന്നും വരാം. ഇഷ്ടപ്പെട്ട പാട്ടുകൾക്ക് അങ്ങനെ ചില വിധികളാണുള്ളത്. ആദ്യമായി ഇവിടെ അവതരിപ്പിക്കുന്ന പാട്ട് ഒരുപക്ഷെ ആദ്യത്തെ ഓർമ്മകളിൽ പെട്ടതാണെന്ന് പറയാം. അതിനുമേൽ എത്രയോ വർഷങ്ങളുടെ ഓർമ്മഭാരങ്ങൾ വന്ന് വീണിട്ടുണ്ട്. പക്ഷേ ഇന്നും ഈ ഈണം കേൾക്കുമ്പോൾ ജീവിതം പല പാഠങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞ മനസ്സ് വീണ്ടും ഒന്നും അറിയാത്ത പിഞ്ചോമനയാവുന്നു. ബാല്യത്തിൻ്റെ പഴയ വീട്ടുമുറ്റത്ത് നിഷ്കളങ്കമായി വന്ന് നിൽക്കുന്നു. പൊന്നോണം വന്ന് പൂമ്പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ ഒന്നും അറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ. ONV എഴുതി ജെറി അമൽദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ഗാനം. ഇതിൻ്റെ രചനയും സംഗീതവും ശബ്ദവും ഒക്കെ വേറെ വേറെ പ്രതിഭകൾ നിർവഹിച്ച് കൂട്ടിയിണക്കിയ ഒന്നാണ് എന്ന രീതിയിൽ ചിന്തിക്കാൻ വയ്യ. ഒറ്റ ഉടലായി ഭൂമിയിൽ ജീവൻ വെച്ച ഒരു അനശ്വരത പോലെയാണ് ഇത് അനുഭവപ്പെടുക. ഒന്നും ഇഴവീഴിച്ചെടുക്കാൻ കഴിയാത്തത്ര ഒരു ഒഴുക്കാണ് ആ വരികൾ സംഗീതത്തിനൊപ്പം. ഞാവൽപ്പഴം തിന്ന് നാവ് കറക്കുമ്പോൾ നാണിച്ചു നീ എന്നെ നോക്കുന്നു, നീർക്കോഴിയോട് കലമ്പുന്നു, കൈതതൻ പൂക്കുട കീഴിലിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാട്ട് വീട്ടിൽ ആദ്യമായിട്ട് ടേപ്പ് റെക്കോർഡർ വാങ്ങിയ ദിവസം ആദ്യം അതിൽ വെച്ച പാട്ടാണ്. ഇളവയിൽ വീഴുന്ന വീടിൻ്റെ തളം, ജനലിലൂടെ കറുത്ത കായകളുള്ള കറിവേപ്പ് മരം, ഒരു പിച്ചിത്തൈ മുളച്ചു വരുന്ന ചെമ്മൺ മുറ്റം. പൊന്നോണം വന്ന് പൂമ്പട്ട് വിരിക്കുമ്പോൾ ഇപ്പോഴും പൊന്നിലഞ്ഞി തണലില്ലെങ്കിലും ഈ കറിവേപ്പിൻ്റെ തണലിൽ മനസ്സുകൊണ്ട് പോയിരിക്കാറുണ്ട്. ചെറുപ്പത്തിലെ വിട്ടുപോയ അമ്മയെ അച്ഛനെ ഒക്കെ ഓർക്കാറുണ്ട്. ഒന്നും അറിയാത്ത പിഞ്ചോമനയായി തന്നെ കരയാറുമുണ്ട്. ചില്ലയിൽ തുള്ളിച്ചിരിക്കുന്ന പൂവാലനണ്ണാനെ നില്ല് നില്ല്. മാവിന്റെ ചില്ലയിൽ തുള്ളിച്ചിരിക്കുന്ന പൂവാലനണ്ണാനെ നില്ല്
വന്നു കുമ്പട്ട് വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ ഒന്നുമറിയാത്ത പിഞ്ചോമനകളാ വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ. ഞാവൽപ്പഴം തിന്നു നാവ് കറുക്കുമ്പോൾ നാണിച്ചു നീ എന്നെ നോക്കുന്നു. ഞാവൽപ്പഴം തിന്നു നാവു കറുക്കുമ്പോൾ നാണിച്ചു നീ എന്നെ നോക്കുന്നു. നീർക്കോഴിയോട് കലമ്പുന്നു കൈതത്തൻ പൂക്കുടക്കീഴിലിരിക്കുന്നു. പൊന്നോണം വന്നു പൂമ്പട്ട് വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ ഒന്നുമറിയാത്ത പിഞ്ചോമനകളാൽ വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ. അടുത്തത് മലയാളത്തിൽ ഒരുപക്ഷെ ഒരിക്കലും വിസ്മരിക്കപ്പെടാത്ത ഒരു ഗാനം ആയി അടയാളപ്പെടുത്തപ്പെട്ട ഒന്നാണ്. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ ജന്മസാഫല്യമേ നിന്റെ സിന്ദൂരാരുണ വദനം നിറയെ പരിഭവമോ പരിഹാസമോ. രവീന്ദ്ര സംഗീതമാണ്, ബിച്ചു തിരുമലയുടെ മനോഹരമായ വരികൾ, യേശുദാസിൻ്റെ ആലാപനം. എന്തൊരു ഗാനമാണിത്! ശബ്ദത്തിൻ്റെ സൗന്ദര്യമോ ഗാംഭീര്യമോ എന്താണ് അതിന് പറയാൻ പറ്റുകയെന്നറിയില്ല. എത്ര ജന്മങ്ങളിൽ ഒന്നിനെയാണ് ദൈവം സംഗീതത്താൽ അനുഗ്രഹിക്കുക. ഇത് വേറെ ഏതോ ലോകത്തിൻ്റെ പാട്ടായാണ് എനിക്ക് തോന്നാറ്. ഈ ജന്മത്തിലെ അനുഭവമല്ല, മറ്റേതോ ഒരു ലോകത്ത് നിലാവിൻ്റെ പുഴ ഇങ്ങനെ ഒഴുകുന്ന പോലുള്ള ഒരു ബിംബം. ആദ്യത്തെ 4 വരികൾ അത്രമേൽ മനോഹരമാണ്. ഈ പാട്ട് ഓർക്കുമ്പോൾ വേറൊന്നുകൂടി ഓർമ്മ വരാറുണ്ട്. തമസിൻ്റെ ചാരുതയിൽ എന്ന ഒരു പാട്ട്. ചാരുത എന്ന വാക്ക് ശരിക്കും കവിതയിൽ പലവട്ടം ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ തൃപ്തമായി ആവിഷ്കരിക്കാൻ ഒരിക്കലും പറ്റിയിട്ടില്ലാത്ത ഒരു വാക്കാണ്. അതുകൊണ്ട് എൻ്റെ മോളുടെ പേര് തന്നെ ചാരുത എന്നാക്കിയത്. ശ്രാവണ പൗർണമി ശരിക്കും മലയാള ഗാനശാഖയുടെ തന്നെ സൗഭാഗ്യവും സാഫല്യവുമാണ് എന്ന് പറയാതെ വയ്യ. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ ജന്മസാഫല്യമേ നിന്റെ സിന്ദൂരാരുണവദനം നിറയെ പരിഭവമോ പരിഹാസമോ. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ ജന്മസാഫല്യമേ നിന്റെ സിന്ദൂരാരുണവദനം നിറയെ പരിഭവമോ പരിഹാസമോ. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ ജന്മസാഫല്യമേ. കലഹം പൂക്കും മിഴികളിലെഴുതും കവിതകൾ പാടാൻ വന്നു ഞാൻ. കലഹം പൂക്കും മിഴികളിലെഴുതും കവിതകൾ പാടാൻ വന്നു ഞാൻ. പവിഴം വിളയും ചൊടികളിലൂറും
പഴനീരുണ്ണാൻ നിന്നു ഞാൻ. മാപ്പു തരൂ മാപ്പു തരൂ മനസ്സിനിണങ്ങിയ തമ്പുരാട്ടി. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ, ജന്മസാഫല്യമേ, നിന്റെ സിന്ദൂരാരുണവദനം നിറയെ പരിഭവമോ പരിഹാസമോ. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ, ജന്മസാഫല്യമേ. കുമുദം തോൽക്കും കവിളുകൾ ഉതിരും പരിമളമേൽക്കും കുറുനിരയിൽ. കുമുദം തോൽക്കും കവിളുകൾ ഉതിരും പരിമളമേൽക്കും കുറുനിരയിൽ. പുളകം ചൊരിയും ശിശിരതുഷാരം കണി കണ്ടുണരാൻ വന്നു ഞാൻ. മാപ്പു തരൂ മാപ്പു തരൂ മനസ്സിനിണങ്ങിയ തമ്പുരാട്ടി. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ, ജന്മസാഫല്യമേ, നിന്റെ സിന്ദൂരാരുണവദനം നിറയെ പരിഭവമോ പരിഹാസമോ. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ, ജന്മസാഫല്യമേ, നിന്റെ സിന്ദൂരാരുണവദനം നിറയെ പരിഭവമോ പരിഹാസമോ. ശ്രാവണ പൗർണമി സൗന്ദര്യമേ എൻ്റെ സൗഭാഗ്യമേ, ജന്മസാഫല്യമേ. വൈദേഹി കാത്തിരുന്നാൾ എന്ന തമിഴ് ചിത്രത്തിലെ ഗാനമാണ് ഒരുപക്ഷെ തമിഴ്നാട്ടിലെ പോലെ മലയാളത്തിലും അത്രത്തോളം ആസ്വാദകരെ നേടിയെടുത്ത ഗാനം. രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് കാറ്റാടി പോലാടുത് പി ജയചന്ദ്രൻ ആലപിച്ച ഗാനമാണ്. ഇളയരാജയുടെ സംഗീത സംവിധാനം. രാസാത്തി എന്തൊരു വാക്കാണത്! അരുമയായ ഒരു വിളിയാണ്. പ്രണയം ഒരു വല്ലാത്ത അവസ്ഥയാണല്ലോ. കാമിനിയെ കാണാതെ മനസ്സ് കാറ്റാടി പോലെ ആടുകയാണ്. എത്ര ലളിതമാണ്, എന്നാലും എന്തൊരു വ്യത്യസ്തമായ ഒരു കാവ്യബിംബമാണല്ലേ. ഇരുട്ടുവീണ കടൽ തീരത്ത് കാറ്റാടി മരങ്ങൾ ആടിയുലയുന്ന ഒരു ചിത്രം മനസ്സിലേക്ക് വരും. അതുപോലെ ഒരു മനസ്സ് പിടയ്ക്കുന്നത് എത്ര സൂക്ഷ്മവും എത്ര കൃത്യവുമായി ആ വരികളിൽ ഒപ്പിവെച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ മുത്തേ പൊന്നെ എന്നൊക്കെ വിളിക്കും പോലെ കണ്ണുക്കൊരു വണ്ണക്കിളി, കാതുക്കൊരു ഗാനക്കുയിൽ, നെഞ്ചുക്കൊരു വഞ്ചിക്കൊടി നീതാനമ്മ എന്നാണ് പ്രണയിനിയോട് ഈ സിനിമയിൽ ഈ ലിറിസിസ്റ്റ് പറയുന്നത്. ആരാ ഇതൊക്കെ കേട്ടാ വീണു പോകാത്തത്? ഈ പാട്ട് കേട്ടിട്ട് പണ്ട് വനയോര മേഖലയിലെ ഒരു തിയേറ്ററിൽ ഈ പടം പ്രദർശിപ്പിക്കുമ്പം കാട്ടിൽ നിന്ന് ആനക്കൂട്ടങ്ങൾ വന്നിട്ട് ഇത് കേട്ട് നിൽക്കുമായിരുന്നു എന്നൊക്കെയുള്ള കഥകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ചില വാക്കുകളുമായി നമ്മളറിയാത്ത ഒരു രസതന്ത്രം ഉണ്ടാവും. ചിലത് നമ്മളുടെ ഓർമ്മയിൽ കൂട്ടിയിണങ്ങിപ്പോവും. എന്നെ സംബന്ധിച്ച് രാസാത്തി എന്ന് കേൾക്കുമ്പോൾ അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രാജമല്ലി എന്ന വാക്കും അതിൻ്റെ ചിത്രവുമാണ് മനസ്സിലേക്ക് വരിക. ഓറഞ്ച് നിറത്തിൽ വട്ടുപിടിച്ച് പൂക്കുന്ന ഒന്ന് എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലുണ്ടായിരുന്നു. മുറ്റം നിറഞ്ഞിട്ട് ഒരു വസന്തമരം. അതുപോലെ മഞ്ഞ നിറത്തിലൊന്ന് ആദ്യം പഠിച്ച സ്കൂളിൽ കൊടുങ്കാട് പോലെ ഉണ്ടായിരുന്നു.
മുള്ളുണ്ടെങ്കിലും ഞങ്ങൾ ആ പൂങ്കാട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുമായിരുന്നു. രാസാത്തി എന്ന് കേൾക്കുമ്പോൾ രാജമല്ലി, ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഗത്ത് രാജമല്ലി എന്നാണ് അതിൻ്റെ പേര്. ഒരുപക്ഷെ കുട്ടിക്കാലത്ത് ഞാൻ അറിയാതെ തന്നെ എൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന കവിത അതിൻ്റെ ഒരു വിത്തെടുത്ത് വെച്ചിരുന്നു എന്ന് പറയാം. പലയിടങ്ങളിലും രാജമല്ലി ഇപ്പോഴും കടന്നു വരാറുണ്ട്. ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது. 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 பொழுதாகி போச்சு விளக்கேத்தியாச்சு பொன்மானே ஒன்ன தேடுது. ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது. கண்ணுக்கொரு வண்ணக்கிளி காதுக்கொரு கானக்குயில் நெஞ்சுக்கொரு வஞ்சிக் கொடி நீதானம்மா. கண்ணுக்கொரு வண்ணக்கிளி காதுக்கொரு கானக்குயில் நெஞ்சுக்கொரு வஞ்சிக் கொடி நீதானம்மா. தத்தித்தவழும் தங்கச்சிமிழே பொங்கிப் பெருகும் சங்கத்தமிழே முத்தம் தர நித்தம் வரும் நட்சத்திரம். யாரோடு இங்கு எனக்கென்ன பேச்சு, நீதானே கண்ணே நான் வாங்கும் மூச்சு. வாழ்ந்தாக வேண்டும் வா வா கண்ணே. ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போராடுது. பொழுதாகி போச்சு விளக்கேத்தியாச்சு பொன்மான ஒன்ன தேடுது. ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போராடுது. கங்கை என மன்னன் ஒரு கண்ணன் என காதில் ஒரு காதல் கதை சொன்னால் என்ன. மங்கை ஒரு கங்கை என மன்னன் ஒரு கண்ணன் என காதில் ஒரு காதல் கதை சொன்னால் என்ன. அத்தை மகளோ மாமன் மகளோ சொந்தம் எதுவோ பந்தம் எதுவோ சந்தித்ததும் சிந்தித்ததும் தித்தித்திட அம்மாடி நீதான் இல்லாத நானும் வெண்மேகம் வந்து நீந்தாத வானம் தாங்காத ஏக்கம் போதும் போதும். ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போராடுது. பொழுதாகி போச்சு விளக்கேத்தியாச்சு பொன்மானே ஒன்ன தேடுது. ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போராடுது. കാത്താടി പോലാടുത്. ബ്ലസ്സിയുടെ കാഴ്ച എന്ന സിനിമയിലെ ഒരു പാട്ടാണ് അടുത്തത്. കൈതപ്രത്തിൻ്റെ വരികൾ, സംഗീതം മോഹൻ സിത്താര, പാടിയത് കലാഭവൻ മണി, മധു ബാലകൃഷ്ണൻ. പാട്ട് മനസ്സിലായി കാണും, കുട്ടനാടൻ കായലിലെ എന്ന മനോഹരമായ ഗാനം. ഹൗസ് ഏജൻസി കഴിഞ്ഞ് PG എൻട്രൻസിനായിട്ട്
പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൻ്റെ ഓർമ്മയാണിത്. ഉച്ചവരെ പൊരിഞ്ഞ പഠനമായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം സമാധാനമായിട്ട് ടി വിയിലെ പരിപാടികളൊക്കെ കാണും. അപ്പോൾ ആ സമയത്ത് ഈ പാട്ട് ഭയങ്കര ഹിറ്റാണ്. എപ്പോഴും ഇതുണ്ടായിരിക്കും. ജീവൻ തുടിച്ചു നിൽക്കുന്ന കലാഭവൻ മണിയുടെ ശബ്ദം ഇന്നത് കേൾക്കുമ്പോൾ പക്ഷെ വല്ലാത്തൊരു സങ്കടമാണ്. അത്രയേറെ ഇഷ്ടപ്പെട്ട നടനാണ് കലാഭവൻ മണി. ഒരു ബഹുമുഖ പ്രതിഭ. അദ്ദേഹം ഇന്ന് ഇല്ല എന്ന് വിശ്വസിക്കാൻ വയ്യ. അനശ്വരമാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദവും അത് പകർത്തുന്ന ഹൃദയവികാരവും. പൊട്ടിക്കരയിക്കാനും കൂടെ തുള്ളിക്കാനും ശക്തിയുള്ള ചൈതന്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന്. അദ്ദേഹത്തിൻ്റെ മരിക്കാത്ത ഓർമ്മയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാട്ട്. പാണ്ഡന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ വലിക്കുന്നില്ല. പണ്ടിവനൊരു കടിയാൽ ഒരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേൻ. പണ്ടിവനൊരു കടിയാൽ ഒരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ നീളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം. കള്ളിക്കുയിലേ തഞ്ചത്തിലു മീനും പിടിക്കണം. വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിനി തിമൃതൈ. അമ്പിളി ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിനി തിമൃതൈ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. തിര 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 ചെറുതിര തുള്ളും. തിര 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 മറുതിര തുള്ളും. ചെറുകരയോളം മറുകരയോളം. തിര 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 ചെറുതിര തുള്ളും. തിര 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 മറുതിര തുള്ളും. ചെറുകരയോളം മറുകരയോളം. ഒരു തിര തിര ഇരുതിര. തിര ചെറുതിര തിര മറുതിര. തിര കരയോട് തിരമല്ല കടലിന്റെ കഥ ചൊല്ലി. തിരയോട് കരമല്ല മലയുടെ കഥ ചൊല്ലി. അതു പിന്നെ മലയോട് പുഴയുടെ കഥ ചൊല്ലി. അതു പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി. കടങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകുരുമി പദം പറഞ്ഞിനി പറന്നുയരാ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. അലകടലയല ഇളകുമ്പോൾ നുരപദ നുര നുര ചിതറുമ്പോൾ. എന്തൊരു മോഹം എന്തൊരു ചന്തം. അലകടലയല ഇളകുമ്പോൾ നുരപദ നുര നുര ചിതറുമ്പോൾ. എന്തൊരു മോഹം എന്തൊരു ചന്തം. തിരവിരൽ തൊട്ടു മണത്തരി. അതിലൊരു നുര ചെറു പദനുര. നുര കരയില്ല മണലിന് കടലൊരു കുറി ചൊല്ലി. കുറിമണം എടുത്തൊരു തെന്നലിന് കര നൽകി. തെന്നലത് പറ പറ നഗലത്തെ മുളയുടെ കരളിന്റെ കരളിലെ കനവിന് കട നൽകി. മുളവാടി കാറ്റാടി കടലിന്റെ കഥയെല്ലാം കാടറിഞ്ഞേ നാടറിഞ്ഞേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം. കള്ളിക്കുയിലേ തഞ്ചത്തില് മീനും പിടിക്കണം. വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിനി തിമൃതൈ. അമ്പിളി ചുണ്ട
ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമി തിമൃതൻ കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നും പാടടി കക്കറുമ്പി അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ളും കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്നും പാടടി കക്കറുമ്പി അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ളും കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. ആര് എന്ന തമിഴ് സിനിമയിൽ ഒരു പാട്ടുണ്ട്, പാക്കാതെ എന്നെ പാക്കാതെ എന്ന പാട്ട്. അതൊരു കോളേജ് കാലത്തിൻ്റെ ഓർമ്മയാണ്. എതിർപ്പുകൾ ഉണ്ടാവുമ്പോഴാണല്ലോ പ്രണയം പരമാവധി പൂത്തുലയുക. എല്ലാവരുടെയും ഉപദേശവും ശകാരവും ഒക്കെ ചിലപ്പം ഇഷ്ടമില്ലാത്ത പ്രണയങ്ങളാകുമ്പോൾ വീട്ടിലുണ്ടാവും. മനസ്സ് പറയും ഇരുമ്പ് പോലെ ഉറച്ച തീരുമാനങ്ങൾ എടുക്കും മതി, പക്ഷേ അല്പസമയത്തിനുള്ളിൽ ഇരുമ്പ് ഉരുകും. അങ്ങനെയുള്ള ഒരു വെപ്രാളം ശരിക്കും അടയാളപ്പെടുത്തുന്നുണ്ട് ഈ പാട്ട്. ഇതിന് വ്യക്തിപരമായ ബന്ധമുണ്ട് ഈ പാട്ടുമായിട്ട്. ഇതിലെ വരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ലായിരുന്ന എൻ മനസ്സെ നാരാക കിഴിച്ചുപുട്ട, കറുപ്പായിരുന്ന എൻ ഇരവെ കലറായി മാറ്റിപ്പുട്ട. കറുപ്പായിരുന്ന എൻ്റെ രാത്രികളെ കളറാക്കി മാറ്റി എന്ന് വെച്ചാൽ ഉള്ള ഉറക്കം പോയി കിട്ടി എന്നാണ് അർത്ഥം. അതുപോലെ എന്നുടൻ നടന്ന എന്നിഴലെ തനിയെ നടക്ക വിട്ട, ഉള്ളേ ഇരുന്ന എന്നുസിരെ എളിയെ മിതുക്ക വിട്ട. എൻ്റെ ഒപ്പം നടന്ന നിഴലിനെ തനിയെ നടക്കാൻ അയച്ചു, എൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരുന്ന ഉയിരിനെ പുറമേ അലയാൻ വിട്ടു. ജഗജീത് സിംഗിൻ്റെ ഒരു ഗസൽ ഇത് കേൾക്കുമ്പോൾ ഓർമ്മ വരും. മേ തൻഹാ തോ ഥാ ഇത്നാ നഹീ ഥാ. പ്രണയത്തിന് മുന്നേ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, പക്ഷേ ഇത്രയധികം ഒറ്റയ്ക്കായിരുന്നില്ല എന്ന അവസ്ഥ. ഒരേ രോഗം പലരിൽ പല ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും, പക്ഷേ പ്രണയരോഗത്തിൻ്റെ പൊതുലക്ഷണം ആണ് ഈ ഉറക്കം നഷ്ടപ്പെടലും അഗാധമായ ഏകാന്തതയും എന്ന് പറയാം. பார்க்காத என்ன பார்க்காத குத்தும் பார்வையால என்ன பார்க்காத போகாத தள்ளி போகாத என்ன விட்டு விட்டு தள்ளி தள்ளி போகாத கொடுத்தத திருப்பி நீ கேட்க காதலும் கடனும் இல்லை கூட்டத்தில் நின்று பார்த்து கொள்ள நடப்பது கூத்தும் இல்லை பார்க்காத என்ன பார்க்காத பார்வையால என்ன பார்க்காத போகாத தள்ளி போகாத என்ன விட்டு விட்டு தள்ளி தள்ளி போகாத.
കക്ക എന്ന സിനിമയിലെ അതിപ്രശസ്തമായ ഒരു പാട്ട്. കക്ക എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന ഒരു പാട്ടാണ് കായലൊന്ന് ചിരിച്ചാൽ കരയാകെ നീർമുത്ത്. പി ഭാസ്കരൻ മാഷിൻ്റെ വരികൾക്ക് കെ വി മഹാദേവൻ സംഗീത സംവിധാനം നിർവഹിച്ച് കെ ജെ യേശുദാസ് പാടിയ മനസ്സിൽ പതിഞ്ഞുപോയ ഒരു പാട്ടാണ്. ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിലെ ഓമലാളിൻ്റെ ഒരു ഏകദേശ രൂപം മനസ്സിലേക്ക് വരും. ചിരിച്ചാൽ പൊന്മുത്തുകൾ പൊട്ടിച്ചിതറും, പിണങ്ങിയാലോ കണ്ണീരിൻ്റെ നീർക്കുത്താണ്, ഒരു നിഷ്കളങ്ക പൊട്ടിത്തെറിച്ച പെണ്ണെ എന്നാണ് കവി തന്നെ വിളിക്കുന്നത്. ഈ പാട്ട് നിരന്തരമായി റേഡിയോയിൽ കേട്ട ഒരു കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മയാണ്. അമ്മ ട്രാൻസ്ഫറായി ഷൊർണൂരേക്ക് പോയ ഒരു കുട്ടിക്കാലത്ത് അമ്മമ്മയുടെ വീട്ടിൽ അമ്മമ്മയുടെ ഒപ്പം കുറേ കാലം നിന്നതാണ്. അപ്പം അന്ന് അക്ഷരം പഠിപ്പിച്ചത് ആ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ മുറ്റത്തൊരു ബബ്ലൂസ് നാരങ്ങ മരം, ടയർ കൊണ്ട് ഊഞ്ഞാലുണ്ടാക്കിയിട്ട് അതിലിരുന്ന് ആടുന്നത്, അതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ പാട്ടാണ്. ഈ പാട്ട് കേൾക്കുമ്പോൾ അതൊക്കെ ഓർമ്മ വന്നു പോകുന്നു. കായലൊന്നു ചിരിച്ച കരയാകെ നീർമുത്ത്, ഓമലൊന്നു ചിരിച്ച പൊട്ടിച്ചിതറും പൊന്മുത്ത്. കായലൊന്നു ചിരിച്ചാൽ കരയാകെ നീർമുത്ത്, ഓമലൊന്നു ചിരിച്ചാൽ പൊട്ടിച്ചിതറും പൊന്മുത്ത്. ആമുത്ത് ഈ മുത്ത് ആളെ കൊല്ലും മണിമുത്ത്, ആമുത്ത് ഈ മുത്ത് ആളെ കൊല്ലും മണിമുത്ത്. കക്ക വെറുക്കണ ചക്കി പെണ്ണിന്റെ കണ്ണും ചിരിയും നിറയെ മണിമുത്ത്. കായലൊന്നു ചിരിച്ചാൽ കരയാകെ നീർമുത്ത്, ഓമലൊന്നു ചിരിച്ചാൽ പൊട്ടിച്ചിതറും പൊന്മുത്ത്, പൊട്ടിച്ചിതറും പൊന്മുത്ത്. കായലൊന്നു കലമ്പിയാലോളത്തിൻ പേക്കൂത്ത്, ഓമലൊന്നു പിണങ്ങിയാൽ കണ്ണീരിൻ നീർക്കുത്ത്. കായലൊന്നു കലമ്പിയാലോളത്തിൻ പേക്കൂത്ത്, ഓമലൊന്നു പിണങ്ങിയാൽ കണ്ണീരിൻ നീർക്കുത്ത്. അക്കുത്തിക്കുത്താനവരും കുത്താളെ കൊല്ലും നീർക്കുത്ത്, അക്കുത്തിക്കുത്താനവരും കുത്താളെ കൊല്ലും നീർക്കുത്ത്. മുങ്ങിപ്പൊങ്ങും കോതപ്പെണ്ണി തലയും മാറും നിറയെ നീർമുത്ത്. കായലൊന്നു ചിരിച്ചാൽ കരയാകെ നീർമുത്ത്, ഓമലൊന്നു ചിരിച്ചാൽ പൊട്ടിച്ചിതറും പൊന്മുത്ത്, പൊട്ടിച്ചിതറും പൊന്മുത്ത്. കോടിമതക്കായലിലെ കൊട്ടാരപ്പൂക്കടവിൽ കൊട്ടും കുഴലും തപ്പും തകിലും കേട്ടില്ലേ കേട്ടില്ലേ. കോടിമതക്കായലിലെ കൊട്ടാരപ്പൂക്കടവിൽ കൊട്ടും കുഴലും തപ്പും തകിലും കേട്ടില്ലേ കേട്ടില്ലേ. പൊട്ടിത്തെറിച്ച പെണ്ണെ നിന്നെ കെട്ടാനാള് വരുന്നുണ്ട്, പൊട്ടിത്തെറിച്ച പെണ്ണെ നിന്നെ കെട്ടാനാള് വരുന്നുണ്ട്. അക്കരെ നിക്കണ ചേട്ടാ പെണ്ണി കയ്യോ കാലോ പിടിച്ചു കെട്ടിക്കൂ. കായലൊന്നു ചിരിച്ചാൽ കരയാകെ നീർമുത്ത്, ഓമലൊന്നു ചിരിച്ചാൽ പൊട്ടിച്ചിതറും പൊന്മുത്ത്. ആമുത്ത് ഈ മുത്ത് ആളെ കൊല്ലും മണിമുത്ത്, കക്ക വെറുക്കണ ചക്കി പെണ്ണിന്റെ കണ്ണും ചിരിയും നിറയെ മണിമുത്ത്. കായലൊന്നു ചിരിച്ചാൽ
ചിരിച്ചാൽ കരയാകെ നീർമുത്ത്, ഓമലൊന്ന് ചിരിച്ചാൽ പൊട്ടിച്ചിതറും പൊന്മുത്ത്, പൊട്ടിച്ചിതറും പൊന്മുത്ത്, പൊട്ടിച്ചിതറും പൊന്മുത്ത്. തച്ചോളി അമ്പു എന്ന ഒരു പഴയ സിനിമയിൽ യൂസഫ് അലി കേച്ചേരി എഴുതി രാഘവൻ മാഷ് സംഗീത സംവിധാനം നിർവഹിച്ച് യേശുദാസ് പാടിയ പാട്ടാണ്. അനുരാഗ കളരിയിൽ അംഗത്തിനു വന്നവളെ പുരികത്തിൻ ചുരിക തടുക്കാൻ പരിചയില്ല, നിന്റെ മലർമിഴിയാകും ശരം മടക്കാൻ മനസ്സുമില്ല, തെല്ലും മനസ്സുമില്ല. ഏതു ശിലാഹൃദയത്തെയും ഹിമം പോലെ അലിയിക്കും പ്രണയത്തിൻ്റെ തീക്ഷ്ണാഗ്നി. പിന്നെ അങ്കച്ചേകവരും മാഫിയ തലവനും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. കടത്തനാടൻ ചുവടുകളെല്ലാം പാടെ മറന്നു പോകുമെന്നുള്ള അവസ്ഥ തന്നെയാണ്. ഈ പാട്ടിന് വ്യക്തിപരമായിട്ട് ഒരു ഓർമ്മയുണ്ട്. വളരെ പണ്ട് ഡ്രൈവിംഗ് പഠിക്കാൻ പോയ കാലത്ത് ഞങ്ങളുടെ ഡ്രൈവിംഗ് മാഷിൻ്റെ ഫോണിൻ്റെ റിംഗ് ടോൺ ആയിരുന്നു ഈ പാട്ട്. എടത്തിയാനെ വലത്തിയാനെ എന്നൊക്കെ മോഡലിൽ മാഷ് എടുത്തിട്ട് അലക്കുന്ന സമയത്താണ് ഫോൺ അടിക്കുക. അതോടെ കടത്തനാടൻ ചുവടുകളെല്ലാം മറന്നുപോകും. ബ്രേക്കിന് പകരം ആക്സിലറേറ്റർ കൊടുക്കും, ക്ലച്ച് ചവിട്ടാതെ ഗിയർ മാറ്റും. അങ്ങനെ ആകെ ജഗപുകയായ ഒരു ഡ്രൈവിംഗ് പരിശീലന കാലം ഈ പാട്ട് കേൾക്കുമ്പോൾ ഇതിൻ്റെ പ്രണയവശം മറികടന്നുകൊണ്ട് മനസ്സിലേക്ക് കടന്നു വരും. ഇന്നും ഡിസ്പെൻസറിയിലേക്കുള്ള യാത്രയിൽ ഇടയ്ക്കിടെ ഈ പാട്ട് വെക്കാറുണ്ട്. പഴയ പരാക്രമങ്ങൾ ഓർക്കുമ്പോൾ ചിരി വരാറുണ്ട്. അനുരാഗ കളരിയിൽ അംഗത്തിനു വന്നവളെ പുരികത്തിൻ ചുരിക തടുക്കാൻ പരിചയില്ല, നിന്റെ മലമിഴിയാകും ശരം മടക്കാൻ മനസ്സുമില്ല, തെല്ലും മനസ്സുമില്ല. അനുരാഗ കളരിയിൽ അംഗത്തിനു വന്നവളെ പുരികത്തിൻ ചുരിക തടുക്കാൻ പരിചയില്ല, നിന്റെ മലമിഴിയാകും ശരം മടക്കാൻ മനസ്സുമില്ല, തെല്ലും മനസ്സുമില്ല. ഉറുമിയെടുപ്പോനാണെന്നാലും ഓമലേ, ഉറുമിയെടുപ്പോനാണെന്നാലും ഓമലേ, ഓമലേ നിന്റെ മുന്നിൽ പടക്കളത്തിലെ ബിരുദുകളെല്ലാം പറന്നൊളിക്കും, ദൂരെ പറന്നൊളിക്കും. അനുരാഗ കളരിയിൽ അംഗത്തിനു വന്നവളെ പുരികത്തിൻ ചുരിക തടുക്കാൻ പരിചയില്ല, നിന്റെ മലമിഴിയാകും ശരം മടക്കാൻ മനസ്സുമില്ല, തെല്ലും മനസ്സുമില്ല. കനകച്ചുണ്ടിൽ പുഞ്ചിരി കണ്ടാൽ കൺമണി, കനകച്ചുണ്ടിൽ പുഞ്ചിരി കണ്ടാൽ കൺമണി, കൺമണി ഞാൻ പഠിച്ച കടത്തനാടൻ ചുവടുകളെല്ലാം മറന്നു പോകും, പാടേ മറന്നു പോകും. അനുരാഗ കളരിയിൽ അംഗത്തിനു വന്നവളെ പുരികത്തിൻ ചുരിക തടുക്കാൻ പരിചയില്ല, നിന്റെ മലർമിഴിയാകും ശരം മടക്കാൻ മനസ്സുമില്ല, തെല്ലും മനസ്സുമില്ല. കരകാട്ടക്കാരൻ എന്ന തമിഴ് ചിത്രത്തിലെ ഗാനമാണ് മാങ്കുയിലെ പൂങ്കുയിലെ സേതിയൊന്ന് കേള് എന്നത്. SP ബാലസുബ്രഹ്മണ്യവും S ജാനകിയും ചേർന്നാണ് ഇത് പാടിയിരിക്കുന്നത്. കരകാട്ടം തലയിലൊരു കുംഭം ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന നൃത്തമാണ്. അത് തമിഴ്നാട്ടിൽ വളരെ പ്രചാരത്തിലുള്ള ഒന്നാണ്. എൻ്റെ അമ്മയുടെ നാട് ചിറയൻകീഴാണ്. അവിടെ ശാർക്കര ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭരണി എന്നാണ് പറയപ്പെടുന്നത്.
ഈ ശാർക്കര ഭരണിയോടനുബന്ധിച്ചിട്ട് കുംഭമേള എന്നൊരു പരിപാടിയുണ്ട്. ആ ഉത്സവത്തിൽ കുറേയധികം ഭക്തർ നല്ല തുരുണ്ട് അമ്പലത്തിലേക്ക് പോകും. ഉരുള് വീഴുക എന്നതിന് പറയാം. തുടർന്ന് കുംഭം തലയിൽ വെച്ച നർത്തകികൾ പിന്നാലെ അമ്പലത്തിലേക്ക്. ഓരോ ജംഗ്ഷനിലും കൂടുന്ന ജനക്കൂട്ടത്തിനു വേണ്ടി അവിടെ നൃത്തം അവതരിപ്പിക്കും. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ നുഴഞ്ഞു കയറി ഞങ്ങൾ കുട്ടികൾ ഈ ഡാൻസ് കണ്ടിരുന്ന കാലം ഈ പാട്ടിലെ നൃത്തരംഗം കാണുമ്പോൾ ഓർത്തുപോകും. രാമരാജൻ എന്ന നടൻ അനശ്വരമാക്കിയ നൃത്തരംഗം ആണ്. അത്ര മനോഹരമായ ഒരു ഗാനമാണ് മാങ്കുയിലെ പൂങ്കുയിലെ. மாங்குயிலே பூங்குயிலே சேதி ஒன்று கேடு, ஒன்ன மாலையிட தேடி வரும் நாளு எந்த நாளு. மாங்குயிலே பூங்குயிலே சேதி ஒன்று கேளு, ஒன்ன மாலையிட தேடி வரும் நாளு எந்த நாளு. முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால. முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால. மாங்குயிலே பூங்குயிலே சேதி ஒன்று கேளு, ஒன்ன மாலையிட தேடி வரும் நாளு எந்த நாளு. கால தழுவி நிற்கும் கனகமணி கொலுசு எம்மா, நானாக மாற இப்போ நினைக்குதம்மா மனசு. உள்ளே இருக்கிறீங்க வெளியில என்ன பேச்சு ஐயா, ஒண்ணும் புரியவில்லை மனசு எங்க போச்சு. இந்த மனசு நஞ்ச நிலந்தான் வந்து விழுந்த நல்ல வேததான், சந்திரனத்தான் சாட்சியும் வச்சு சொன்ன கதைதான் சொந்த கதைதான். தோள தொட்டு ஆற ஐயா சொர்க்கத்தில சேர, மாலை வந்து ஏற பொண்ணு சம்மதத்தை கூற. சந்தனங்கரைச்சு பூசணும் எனக்கு, முத்தையங்கணக்கு மொத்தமும் உனக்கு. மாங்குயிலே பூங்குயிலே சேதி ஒன்று கேளு, ஒன்ன மாலையிட தேடி வரும் நாடு எந்த நாடு. மாமரத்து கீழே நின்னு மங்கையவ பாட, அந்த மங்கை குரலில் மனம் மயங்கியது யாரோ. பூமரத்து கீழிருந்து பொண்ணு அவ குளிக்க, அந்த பூமரத்து மேலிருந்து புலம்பியது யாரு. கன்னி மனசு ஒன்ன நினைக்கும், தன்னந்தனியே எண்ணி தவிக்கும், ஒன்னை எடுத்து அள்ளி கொடுக்கும், வண்ணக்கனவு அள்ளி தெளிக்கும். கூறப்பட்டு சேல அம்மா கூட ஒரு மாலை, வாங்கி வரும் வேளை பொண்ணு வாசமுள்ள சோல. தாலிய முடிக்கும் வேளைய நினைச்சு தேடுது மனசு, பாடுது வயசு. மாங்குயிலே பூங்குயிலே சேதி ஒண்ணு கேடு, ஒன்ன மாலையிட தேடி வரும் நாளு எந்த நாளு. முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால. முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால. மாங்குயிலே பூங்குயிலே சேதி ஒண்ணு கேடு, ஒன்ன மாலையிட தேடி வரும் നാള് എന്ന നാള്. ഇഷ്ടപ്പെട്ട ഒരുപാട് പാട്ടുകൾക്കിടയിൽ നിന്ന്
തിക്കിക്കയറി മുന്നിലേക്ക് വന്ന ഏതാനും ചില ഗാനങ്ങളെയാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഒരു തലമുറയുടെ ഹൃദയം മിടിക്കുന്ന വരികളാണ് ഇതിൽ പലതും. ഇവ അനശ്വരമായി തുടരട്ടെ എന്ന അത്യാഗ്രഹത്തോടെ, അല്ല തുടരും എന്ന ഉറപ്പോടെ തന്നെ നിർത്തുന്നു. എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹം, ഹൃദയം നിറഞ്ഞ നന്ദി. എന്റെ ഗാനം. എന്റെ ഗാനത്തിൽ ഇന്ന് ഇഷ്ടഗാനങ്ങൾ അവതരിപ്പിച്ചത് കവയിത്രിയായ ഡോക്ടർ ഷീജ വക്കം. അവരുടെ ഫോൺ നമ്പർ 9995881600. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി പറയാം, 9995881600. നിർവഹണം എസ് അശോക്, സഹായം എം ജിഷ.